അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിപാവനമായ ബറാഅത്ത് രാവിലേക്ക് അൽഹംദുലില്ലാ നമ്മളെല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. പരിപാവനമായ ഈ ബറാഅത്ത് രാവിൽ നമ്മൾ 3 യാസീൻ ഇൻഷാ അള്ളാഹ് ഓതുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ സൂറത്തു ദുഹാനും ഓതി. ആരെല്ലാം നമ്മളോട് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ടോ, വീഡിയോകളുടെ താഴെ ഒരുപാട് ദുആ വസിയത്തുകൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഈ യാസീൻ ഓതി, സൂറത്തു ദുഹാൻ ഓതി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദുആരക്കുന്നുണ്ട്. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയതനുസരിച്ച് 3 യാസീനാണ് നമ്മൾ ഈ രാവിൽ ഓതാൻ പോകുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് 3 യാസീനും നമ്മൾ ഓതുന്നത് 3 നിയ്യത്തുകൾ വെച്ചാണ്. ആദ്യമായി നമ്മൾ ഓതുന്നത് നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ പേരക്കുട്ടികൾ, മരുമക്കൾ എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് കിട്ടണം. വെറുതെ ദീർഘായുസ് കിട്ടിയാൽ പോരെ, ആരോഗ്യമുള്ള ദീർഘായുസ്സിന് വേണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യത്തെ യാസീൻ ഓതുന്നത്. അപ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് ഇങ്ങനെയാണ്: അള്ളാഹുവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഭാര്യ സന്താനങ്ങൾ എല്ലാവർക്കും നീ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരണേ അല്ലാഹ്. അതിനുവേണ്ടി ഞാനൊരു യാസീൻ ഓതുന്നു എന്ന് നിയ്യത്ത് എന്ന് മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഒന്നാമത്തെ യാസീൻ ഓതാം. അള്ളാഹു നമ്മുടെ യാസീനെ സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. എല്ലാവരും ഓതാൻ പറ്റുന്നവരൊക്കെ ഒന്നിച്ച് ഓതുക. ഇനി ഓതാൻ പറ്റാത്ത ഉമ്മമാരുണ്ടാവും, നിസ്കാരമില്ലാത്ത ഉമ്മമാർ, ഓതുന്നത് ഒന്ന് കേട്ടിരുന്നാൽ തന്നെ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ, ആമീൻ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم 2 فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا
إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم انفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله وطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم عهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم وما استطاعوا مضيا ولا يرجعون ومن يعمره ننكسه في الخلق فلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا نعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب وفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله المولانا العظيم الحمد لله الله تعالى സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിപ്പോൾ ഓതിയത് നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്സിന് വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ഓതാൻ പോകുന്ന സൂറത്ത് യാസീൻ നമ്മുടെ റിസ്ക് വിശാലമാവാൻ. റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി അള്ളാഹു നമുക്ക് നൽകേണ്ട ഭക്ഷണം, നമുക്കുള്ള വെള്ളം, നമുക്കുള്ള വസ്ത്രം, നമ്മുടെ വീട്, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ എല്ലാം റിസ്ക്കിൽ പെടും. അപ്പോൾ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട ആളുകൾക്കും റിസ്ക് വിശാലമായി കിട്ടണം, ഒരു തടസ്സവുമില്ലാതെ എല്ലാം റാഹത്തിലാവണം. അതിനുവേണ്ടി ആ ഒരു നിയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അല്ലാഹ്
നമുക്ക് രണ്ടാമത്തെ യാസീൻ ഓതാം. അല്ലാഹു തആല നമ്മുടെ ഓതുന്ന യാസീനുകളെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ രണ്ടാമത്തെ യാസീനിലേക്ക് പ്രവേശിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة وحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم انفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله وطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال
خضار على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم عهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم وما استطاعوا مضيا ولا يرجعون ومن يعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا نعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب وفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله المولانا العظيم അൽഹംദുലില്ലാഹ് പരിശുദ്ധമായ രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതിയിരിക്കുകയാണ്. അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ഈ ഓതിയതിൽ എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലാഹു തആല നമ്മളിൽ നിന്നും വിട്ടുപുറത്ത് മാപ്പ് നൽകി നമ്മൾ ഓതിയ യാസീനിനെ എന്ത് നിയ്യത്തിന് വേണ്ടിയാണോ നമ്മൾ നിയ്യത്താക്കിയത് നമ്മുടെ റിസ്ക് വിശാലമാവാൻ ഇൻഷാ അല്ലാഹ് ആ റിസ്ക് അല്ലാഹു തആല വിശാലമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് നമ്മൾ ഓതുന്നത് മൂന്നാമത്തെ യാസീനാണ്. മൂന്നാമത്തെ യാസീൻ ഓതുന്നത് നമ്മൾ എന്നാണെങ്കിലും മരിക്കുന്ന സമയത്ത് നമുക്ക് മാത്രമല്ല നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യ സന്താനങ്ങൾ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ മക്കൾ എല്ലാവർക്കും അല്ലാഹു തആല ഈമാനോടുകൂടിയുള്ള മരണം തരണം. അല്ലെ, ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടുള്ള മരണം വേണം. അത് ഇൻഷാ അല്ലാഹ് മനസ്സിൽ കരുതിയിട്ട് അല്ലാഹുവേ മരിക്കുന്ന സമയത്ത് ഈമാൻ എനിക്ക് സലാമത്താക്കി തരണേ അല്ലാഹ് എന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അല്ലാഹ് യാസീൻ ഓതുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി ഓതാൻ പോകുന്ന യാസീൻ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള ഒരു ഹദിയ, ഒരു സമ്മാനമാക്കി നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ രണ്ട് നിയ്യത്ത്, ഒന്ന് നമ്മുടെ ഈമാൻ സലാമത്തായി കിട്ടണം, പിന്നെയോ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തിനായിട്ട് ഒരു യാസീൻ ഓതുന്നു. ഈ രണ്ട് നിയ്യത്ത് മനസ്സിൽ വെക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ മൂന്നാമത്തെ യാസീനിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽഖുർആനിൽ ഹകീം إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم
قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة وحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم انفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله وطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتاز اليوم أيها المجرمون ألم عهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنا يبصرون ولو نشاء لمسخناهم على مكانتهم وما استطاعوا مضيا ولا يرجعون ومن يعمره ننكسه في الخلق فلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا نعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب وفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأ
أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله المولانا العظيم അൽഹംദുലില്ലാഹ് 3 യാസീനുകൾ നമ്മൾ ഓതിയിട്ടുണ്ട്. അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ, ഖബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ 3 യാസീൻ ഓതുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവ്, തെറ്റുകളൊക്കെ, അക്ഷരപ്പിശക്, ചിലപ്പോൾ തജ്വീദിന്റെ നിയമങ്ങളൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ടാവാം. അല്ലാഹു തആല എല്ലാ പോരായ്മകളും പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. 3-ാമത്തെ യാസീൻ നമ്മൾ ഓതിയത് നമ്മുടെ ആഖിബത്ത് നന്നാവാനാണ്. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കുള്ള മഗ്ഫിറത്തിന് വേണ്ടിയാണ്. അല്ലാഹു തആല ഈ 3 യാസീനും എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നമ്മൾ ഓതിയത് ആ 3 കാര്യവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മൾ സൂറത്ത് ദുഹാനിലേക്ക് കടക്കുകയാണ്. സൂറത്ത് ദുഹാനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. വേറൊന്നുമല്ല, ഒരു നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഇറക്കിയിരുന്നു. നിസ്കാരം പ്രാക്ടിക്കലായി കാണിക്കുന്ന, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അർത്ഥസഹിതം പറയുന്നൊരു വീഡിയോ നമ്മൾ ഇറക്കിയിരുന്നു. എൻ്റെ പൊന്നുസ്താദെ, ഞങ്ങളൊക്കെ ആ വീഡിയോ കണ്ടതാണ്. ഇനി അതിനെപ്പറ്റി പറയണോ എന്നൊന്നും വിചാരിക്കരുത്. കാരണം നിസ്കാരം എങ്ങനെ നമുക്ക് തെറ്റുകൂടാതെ നിസ്കരിക്കാം. കാരണം ഒരുപാട് പേര് അൽഹംദുലില്ലാഹ് വീഡിയോ കണ്ടിട്ട് താഴെ കമൻറ്റായി എഴുതിയവരുണ്ട്, നേരിട്ട് പറഞ്ഞവരുണ്ട്. ഉസ്താദ് പല സമയത്തും പല നിസ്കാരത്തിലും ഞങ്ങളിത് ശ്രദ്ധിക്കാറ് പോലുമില്ല, പക്ഷേ ഉസ്താദ് പറഞ്ഞപ്പോൾ, ആ കാണിച്ചു തന്നപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി. അതുപോലെ തന്നെ വിശുദ്ധമായ റമദാൻ വരികയാണ്. ആ റമദാൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഇപ്പം തന്നെ നമ്മുടെ നിസ്കാരത്തിലെ തെറ്റുകളൊക്കെ പരിഹരിച്ചിട്ട് റമദാനിലൊക്കെ നല്ല രൂപത്തിൽ നമുക്ക് നിസ്കരിക്കണം. നമ്മൾ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ തിരുത്തുന്നതോടൊപ്പം തന്നെ ജനിച്ചത് മുതലേ നമ്മൾ വജ്ഹത്ത് ഓതുന്നവരാണ്, അല്ലേ, ഫാത്തിഹ ഓതുന്നവരാണ്. അതുപോലെ തന്നെ സുബ്ഹാൻ റബ്ബിൽ അലാ വബിഹംദിഹി, സുബ്ഹാൻ റബ്ബിൽ അലീം വബിഹംദിഹി, ഇതൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം വല്ലതും അറിയോ? അർത്ഥം അറിയാതെ ചുമ്മാ അടിച്ചുവിടുക, അല്ലേ? അപ്പോൾ അർത്ഥം എന്താണെന്ന് അറിഞ്ഞ് പഠിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് നിസ്കാരം ഇനി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് പറ്റിയൊരു വീഡിയോ ആണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇറക്കിയത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ നിസ്കാരത്തിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തെടുത്ത് കാണണമെന്ന് പറയുന്നത്. നിസ്കാരത്തിൽ നിങ്ങളറിയാതെ നിങ്ങൾ വരുത്തുന്ന പല തെറ്റുകളും എങ്ങനെ തിരുത്തണമെന്ന് ആ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ആ വീഡിയോ കാണുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവുകയും ചെയ്യരുത്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് സൂറത്തു ദുഹാൻ ഒരു പ്രാവശ്യം ഒന്ന് ഓതി നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനി പ്രവേശിക്കുന്നത് സൂറത്തു ദുഹാനിലേക്കാണ്. സൂറത്തു ദുഹാൻ ഈ ഒരു ബറാത്ത് രാവിലെ ഓതിയാൽ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. പ്രതിഫലങ്ങളുടെ കാര്യമൊന്നും ഇനി ഇപ്പോൾ പറയുന്നില്ല, മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട്. ഇൻഷാ അല്ലാഹ് സൂറത്തു ദുഹാൻ ഓതാൻ പോവുകയാണ്. എല്ലാവരും സൂറത്തു ദുഹാൻ ഖുർആൻ എടുത്ത് ഓതാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇനി ഓതാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ഉമ്മമാർ അത് കേട്ടിരുന്നാൽ മതിയാകുന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب آبائكم الأولين بل هم في شق يلعبون فارتقب يوم تأتي السماء بدخان مبين يغشى الناس هذا عذاب أليم ربنا اكشف عنا العذاب إنا مؤمنون أنى لهم الذكرى وقد جاءهم رسول مبين ثم تولوا عنه وقالوا معلم مجنون إنا كاشف العذاب قليلا إنكم عائدون يوم نبطش البطشة الكبرى إنا منتقمون ولقد فتنا قبلهم قوم فرعون وجاءهم رسول كريم أن أدوا إلي عباد الله إني لكم رسول أمين وأن لا تعلوا على الله إني آتيكم بسلطان مبين
وإني عذت بربي وربكم أن ترجمون وإن لم تؤمنوا لي فاغتزلون فدعا ربه أن هؤلاء قوم مجرمون فأسر بعبادي ليلا إنكم متبعون واترك البحر رهوا إنهم جند مغرقون كم تركوا من جنات وعيون وزروع ومقام كريم ونعمة كانوا فيها فاكهين كذلك وأورثناها قوما آخرين فما بكت عليهم السماء والأرض وما كانوا منظرين ولقد نجينا بني إسرائيل من العذاب المهين من فرعون إنه كان عاليا من المسرفين ولقد اخترناه على علم على العالمين وآتيناهم من الآيات ما فيه بلاء مبين إن هؤلاء ليقولون إن هي إلا الموتتنا الأولى وما نحن بمنشرين فأتوا بآبائنا إن كنتم صادقين أهم خير أم قوم تبع والذين من قبلهم أهلقناهم إنهم كانوا مجرمين وما خلقنا السماوات والأرض وما بينهما لاعبين ما خلقناهما إلا بالحق ولكن أكثرهم لا يعلمون إن يوم الفصل ميقاتهم أجمعين يوم لا يغني مولا عن مولا شيئا ولا هم ينصرون إلا من رحم الله إنه هو العزيز الرحيم إن شجرة الزقوم طعام الأثيم كالمهل يغلي في البطون كغلي الحميم خذوه فاعتلوه إلى سواء الجحيم ثم صبوا فوق رأسه من عذاب الحميم ذق إنك أنت العزيز الكريم إن هذا ما كنتم به تمترون إن المتقين في مقام أمين في جنات وعيون يلبسون من سندس واستبرق متقابلين كذلك وزوجناهم بحور عين يدعون فيها بكل فاكهة آمنين لا يذوقون فيها الموتة إلا الموتة الأولى ووقاهم عذاب الجحيم فضلا من ربك ذلك هو الفوز العظيم فإنما يسرناه بلسانك لعلهم يتذكرون فارتقب إنهم مرتقبون صدق الله المولانا العظيم അൽഹംദുലില്ലാഹ് അല്ലാഹു തആല നമ്മൾ ഓതിയ സൂറത്തു ദുഖാൻ അതിന്റെ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ അക്ഷര പിശകുകൾ തജ്വീദിന്റെ നിയമങ്ങൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കരുണാവാരിയായ റബ്ബ് അതെല്ലാം വിട്ടുപുറത്ത് മാപ്പ് നൽകി നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ പരിശുദ്ധമായ ശഅബാനിന്റെ 1-ാമത്തെ ദിവസം മുതൽ സൂറത്തു ദുഖാനിന്റെ ആദ്യത്തെ 8 ആയത്തുകൾ 15 പ്രാവശ്യം ആവർത്തിച്ചു ഓതണമെന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ പലരും ഓതിയവരാണ്. അൽഹംദുലില്ലാഹ് അല്ലാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഏത് ദിവസം വരെ? ശുദ്ധമായ ശഅബാനിന്റെ 15-ാം രാവ് വരെ, അതായത് ഈ ഒരു സമയം വരെ. ഇന്ന് 30 പ്രാവശ്യമാണ്. ആ 15 എന്നുള്ളത് 30 പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് ആദ്യത്തെ 8 ആയത്തുകൾ ഓതി ആ സൂറത്ത് ഓതി പൂർത്തിയാക്കി എന്നിട്ട് ദുആ ചെയ്താൽ അള്ളാഹു ദുആ സ്വീകരിക്കുമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ തൽക്കാലം അത് 30 പ്രാവശ്യം ആവർത്തിച്ച് ഓതുന്നില്ല. നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾ ആവർത്തിച്ച് അത് ആ ആദ്യത്തെ 8 ആയത്തുകൾ 30 പ്രാവശ്യം ഓതി പൂർത്തിയാക്കി പ്രത്യേകം എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ദുആ രക്കുക. നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ ഈ ബറാഅത്ത് രാവിൽ ഓതൽ പറയൽ പ്രത്യേകം പുണ്യമായ 2-3 ദിക്റുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊരു കുറച്ച് പ്രാവശ്യം നമുക്ക് പറഞ്ഞിട്ട് വേഗത്തിൽ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്നിച്ച് പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാതിൻ ലാ ത്വഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين. اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله
برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله برحمتك يا أرحم الراحمين അടുത്ത ദിക്റിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. എല്ലാവരും ഒന്നിച്ച് പറയുക. യാ ഹയ്യൂ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് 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 يا حي يا قيوم برحمتك أستغيث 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 അൽഹംദുലില്ലാ നമ്മൾ ചൊല്ലിയ ദിക്റിനെ അല്ലാഹു സ്വീകരിക്കട്ടെ. ഇനി അത് ശ്രേഷ്ഠമായ മറ്റൊരു ദിക്റിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹുവിലേക്ക് ഏറ്റുപറയുന്ന തവക്കുലാക്കുന്ന ദിക്റാണ്. ഹസ്ബിയല്ലാഹു വ നിഅമൽ വകീൽ ഹസ്ബിയല്ലാഹു വ നിഅമൽ വകീൽ ഹസ്ബിയല്ലാഹു വ നിഅമൽ വകീൽ ഹസ്ബിയല്ലാഹു വ നിഅമൽ വകീൽ حسبي الله ونعم الوكيل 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 حسبي الله ونعم الوكيل
ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ. ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ. ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ. ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ. അൽഹംദുലില്ലാഹ്, നമ്മൾ ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സ്വീകരിക്കട്ടെ. ഒരു അല്പം സ്വലാത്ത് കൂടി ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ وعلى آله وصحبه وسلم. اللهم صل على محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, നമ്മുടെ ഖുർആൻ പാരായണം, അതുപോലെ തന്നെ നമ്മുടെ സ്വലാത്ത്, നമ്മുടെ ദിക്ർ എല്ലാം അല്ലാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആരക്കുകയാണ്. നമ്മൾ ഇനി ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അർഹമുർറഹീമീനായ അല്ലാഹ്, ഞങ്ങളുടെ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെല്ലാവരും ഉള്ളത് പരിശുദ്ധമായ ബറാഅത്തിന്റെ പുണ്യമായ രാവിലാണ്. റബ്ബേ, ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ അമലുകളും നീ ഖബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ സൂറത്ത് യാസീൻ ഓതിയിട്ടുണ്ട്, അതുപോലെ തന്നെ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ദിക്റുകൾ പറഞ്ഞു, സ്വലാത്തുകൾ പറഞ്ഞു. പറഞ്ഞതിലും ചൊല്ലിയതിലും എന്തെങ്കിലും അബദ്ധങ്ങൾ ഉണ്ടെങ്കിൽ അത് നീ വിട്ടുപുറത്ത് മാപ്പാക്കി ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു, ഇവിടെ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും നീ സ്വർഗ്ഗം നൽകണേ റഹ്മാനെ. ഞങ്ങളെല്ലാവരും മരണപ്പെട്ട് ഖബറാകുന്ന ലോകത്തിലേക്ക് വരേണ്ടവരാണല്ലോ. ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ഓതിയിട്ടുള്ള യാസീൻ 3 നിയ്യത്തുകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഓതിയിട്ടുള്ളത്. ഞങ്ങളുടെ ആയുസ്സിനെ നീ ആഫിയത്തോടു കൂടി ദീർഘിപ്പിച്ച് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാർ, കൂട്ടുകാർ, നാട്ടുകാർ എല്ലാവർക്കും നീ ഖൈറും സലാമത്തും കൊടുക്കണേ അല്ലാഹ്. പരിശുദ്ധമായ 2ാമത്തെ യാസീൻ ഞങ്ങൾ ഓതിയിട്ടുള്ള ഞങ്ങളുടെ റിസ്ക്കിൽ വിശാലത കിട്ടാനാണ്. അല്ലാഹു, ഞങ്ങളുടെ റിസ്ക്കിൽ നീ വിശാലത നൽകണേ അല്ലാഹ്. ജീവിത വിഭവത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. സലാമത്ത് നൽകണേ റഹ്മാനെ. 3ാമത്തെ യാസീൻ ഞങ്ങൾ ഓതിയിട്ടുള്ളത് ഞങ്ങളുടെ ആഖിബത്ത് നന്നാവാനാണ്. മരിക്കുന്നത് എപ്പോഴാണെന്നറിയില്ല, എവിടെ വെച്ചാണെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല. മരിക്കുന്ന സമയത്ത് നല്ല മരണം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. ഈമാനോടുകൂടിയുള്ള സലാമത്തായ മരണം നൽകണേ അല്ലാഹ്. റഹ്മാനെ, പടച്ചവനെ, ഞങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. എല്ലാ പ്രയാസ പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അല്ലാഹ്. എല്ലാ ദുഃഖങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നീ മാറ്റണേ റഹ്മാനെ. രോഗികളായ ഒരുപാട് പേരുണ്ട്, ചികിത്സയിൽ കഴിയുന്നവർ, ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, വീടുകളിൽ കഴിയുന്നവർ, എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. മാരകമായ അസുഖങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ക്യാൻസർ, ബ്രെയിൻ ട്യൂമർ, അതുപോലെ തന്നെ മറ്റു രോഗങ്ങൾ, പേരില്ലാത്ത മരുന്നില്ലാത്ത രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന കാലമാണ്. സൂര്യാഘാതം ഏൽക്കുന്ന കാലമാണ്. റബ്ബേ, ഞങ്ങൾ എല്ലാവരെയും എല്ലാ രോഗങ്ങളെ തൊട്ടും അസുഖങ്ങളെ തൊട്ടും പ്രതിസന്ധികളെ തൊട്ടും കാക്കണേ റഹ്മാനെ. അല്ലാഹു, ഒരുപാട് സഹോദരിമാര് ഗർഭിണികളാണ്, സുഖപ്രസവം കൊടുക്കണേ അല്ലാഹ്.
ഒരുപാട് സഹോദരന്മാര് വീടില്ലാതെ വിഷമിക്കുന്നു, ഖൈറായ വീട് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഒരുപാട് പേര് വീട് പണി നടക്കുകയാണ്, ഈ വിനീതന്റെ ഉൾപ്പെടെ വീട് പണി നടക്കുകയാണ്. എല്ലാവരുടെയും വീട് പണി നീ എളുപ്പത്തിലാക്കണേ അല്ലാ, സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലികളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈർ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്നവരുണ്ട്, എല്ലാവരുടെയും വിവാഹങ്ങൾ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ പരീക്ഷാ കാലമാണ്, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും ഉന്നതമായ വിജയം കൊടുക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ ബറാഅത്ത് രാവിലെ ദുആ നീ സ്വീകരിക്കുമല്ലോ. ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. കഞ്ചാവിന്റെ, കള്ളുകുടിയുടെ, മറ്റ് മോശപ്പെട്ട പ്രവർത്തനങ്ങളുടെ അടിമകളാക്കല്ലേ അല്ലാ. ഞങ്ങളൊക്കെ മരിച്ചു ഞങ്ങൾക്ക് വേണ്ടി ദുആരക്കുന്ന നല്ല മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റണേ റഹ്മാനെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. പ്രതിസന്ധികളിലൂടെ കള്ളക്കേസിൽ പെട്ടുപോയവരുണ്ട്, അത് നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ. ബറാഅത്തിന്റെ പുണ്യം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളിലെ പോരായ്മകൾ പരിഹരിച്ച് നീ ഖബൂലാക്കണേ റഹ്മാനെ. നാളെ ഞങ്ങൾ നോമ്പ് പിടിക്കുകയാണ്, ഞങ്ങളുടെ നോമ്പിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തതാണ് പരിശുദ്ധമായ റജബിൽ. ആ റജബ് മാസം ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു. റജബിൽ ചെയ്ത മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ. വിശുദ്ധമായ ശഅബാന് ഞങ്ങൾ പരമാവധി അമലുകൾ ചെയ്യുന്നുണ്ട്, അത് നീ ഖബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ എല്ലാവരും റമളാനിനെ കാത്തിരിക്കുകയാണ്, റമളാനിനെ പ്രയോജനപ്പെടുത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ ഒരുപാട് പേര് വീഡിയോകൾക്ക് താഴെ കമന്റായി ഒരുപാട് ദുആ വസിയത്ത് എഴുതിയിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്താണ് എഴുതിയതെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ നിനക്കറിയാം. അല്ലാഹുവേ പടച്ചവനെ എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ഖൈറാത്തുകൾ നീ അടുപ്പിച്ച് നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവരുണ്ട്, കമന്റായി എഴുതുന്നവരുണ്ട്. അതുപോലെ കമന്റ് എഴുതാൻ അറിയില്ലാത്ത ഒരുപാട് ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. അതുപോലെ മനസ്സിൽ ഒരുപാട് മുറാദുകൾ വെച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. അല്ലാഹുവേ എല്ലാവരുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ ഒരുപാട് വിഷമങ്ങൾ, സങ്കടങ്ങളുണ്ട്, നീ മാറ്റി കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ മനസ്സിൽ എന്താണോ മുറാദുകൾ ഉള്ളത്, എന്താണ് ഉദ്ദേശമുള്ളതെന്ന് അല്ലാഹുവേ നിനക്കറിയാം, അത് നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. കമന്റ് എഴുതുന്നവരും എഴുതാത്തവരുമായ, എഴുതാൻ അറിയില്ലാത്തതുമായ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവർക്കും ഇഹപര വിജയങ്ങൾ നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ അവരുടെ മാനസികമായ, ശാരീരികമായ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ എല്ലാവരുടെയും നീ മാറ്റി സലാമത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. ഉംറക്ക് പോവാൻ, ഹജ്ജിന് പോവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അല്ലാഹുവേ പടച്ചവനെ അത് വേഗത്തിൽ നിർവഹിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ അമലുകളെല്ലാം സ്വീകരിച്ച് ഞങ്ങളിൽ നിന്നും മഖ്ബൂലും മബ്റൂറുമായി നിന്റെ അടുക്കലേക്ക് വരുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. വിശുദ്ധമായ റമളാൻ വരികയാണ്, റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റജബ് കഴിഞ്ഞു പോയ ശഅബാനിലാണുള്ളത്, എല്ലാം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم അൽഹംദുലില്ലാ. നമ്മൾ ഓതിയിട്ടുള്ള യാസീനും മറ്റ് ഇബാദത്തുകളും ദിക്റും സ്വലാത്തും എല്ലാം അല്ലാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നാളെ നമ്മൾ നോമ്പുകാരാണ്, നോമ്പിന്റെ നിയ്യത്ത് മറന്നു പോകണ്ട. അതുപോലെ തന്നെ മറ്റ് ഇബാദത്തുകൾ അലസത കാണിക്കേണ്ട. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ, നമ്മുടെ ദുആഇനെ കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, കുറച്ചു മുമ്പ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം സംസാരിച്ചു. നമസ്കാരത്തിൽ നമ്മൾ അറിയാതെ നമ്മൾ വരുത്തുന്ന പല തെറ്റുകളും അതെങ്ങനെ തിരുത്താം, നിസ്കാരത്തിൻ്റെ A to Z കാര്യങ്ങൾ അത് കൃത്യമായി വ്യക്തമായി വീഡിയോയിലൂടെ നമ്മൾ പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നിസ്കാരത്തിൽ പറയുന്ന മുഴുവൻ ദിക്റുകളുടെ, ദുആകളുടെ, സ്വലവാത്തുകളുടെ എല്ലാം അർത്ഥസഹിതം നമ്മൾ പറയുന്ന ഒരു വീഡിയോ, ആ വീഡിയോനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. ആ വീഡിയോയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദെ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, അത് എവിടെയാണ്, ഞങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, അതേ ഇവിടെ നോക്കിയാൽ
എൻഡ് സ്ക്രീനായി ഇവിടെ ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് ആ നിസ്കാരത്തിൻ്റെ വീഡിയോയാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നേരെ ആ വീഡിയോയിലേക്ക് എത്താൻ പറ്റും. കാരണം പരിശുദ്ധമായ റമളാൻ വരികയാണ്. ആ റമളാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ, നമ്മൾ അറിയാതെ സംഭവിക്കുന്ന പല തെറ്റുകളും തിരുത്തി നമുക്ക് ഇൻഷാ അല്ലാഹ് നിസ്കാരമൊക്കെ ക്ലിയർ ആക്കിയിട്ട് വേണം നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ കാണണം, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ കുടുംബാദികൾക്കും അത് അയച്ചു കൊടുക്കണം. അല്ലാഹു തആല അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ നിസ്കാരം കൃത്യമാക്കാൻ, നിത്യമാക്കാൻ റബ്ബ് തൗഫീക്ക് തരട്ടെ. ആമീൻ. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ആ വീഡിയോ കാണൂ.